പപ്പസ് കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ തയ്യാറാക്കുന്നത് മാന്ത വെച്ചിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ്. വലിയ മാന്തയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ തയ്യാറാക്കുന്നത് മാന്ത വെച്ചിട്ട് വ്യത്യസ്ത രീതിയിലുള്ള ഒരു കറിയാണ്. അതിനായിട്ട് നമ്മൾ കുറച്ച് വലിയ മാന്തയാണ് കിട്ടിയിട്ടുള്ളത്. മാന്ത എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് തേങ്ങ, ഇത്രയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ ചെറിയുള്ളിയും തക്കാളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ നമുക്കത് വാട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ചക്ക എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമുക്ക് ഈ ചെറിയുള്ളി, തക്കാളി, മുളക് പൊടിയൊക്കെ കൂടി ഒന്ന് വാറ്റിയെടുക്കണം. അതിനായിട്ട് നമ്മൾ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് വാറ്റി കൊടുക്കാം. ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പച്ചമുളക്, തക്കാളി ഇത്രയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് നമ്മളെടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് അധികം മൂത്ത് പോകേണ്ട, അത് അരച്ചെടുക്കാനുള്ളതാണ്. അതിനെ കൊണ്ട് കുറച്ചൊന്ന് വഴറ്റി എടുത്താൽ മതിയാവും. തക്കാളി ഇതുപോലെ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഓരോരുത്തരുടെ എരിവിന് ആവശ്യമുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അതും കൂടി ഇട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കറി വയ്ക്കാനായിട്ട് നമ്മൾ ഒരു ചട്ടി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച തക്കാളിയും തേങ്ങയൊക്കെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, പച്ചമുളക് പൊടി വഴറ്റിയത്, മഞ്ഞൾപ്പൊടിയൊക്കെ മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റിയത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി എടുത്തത് വെച്ച ഉലുവ ഇട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മുഴുങ്ങനെയാണ് ഇതിരിക്കുന്നത്, അതുകൊണ്ട് അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് അരിഞ്ഞത്, 1 കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തല വരുമ്പോൾ നമുക്ക് മാന്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തിളക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ചു വന്നിട്ട് ഇനി നമ്മൾ എടുത്ത് വെച്ച മീൻ ഇതിലേക്ക് വലിയ മാന്ത ആയതുകൊണ്ട് മുറിച്ചിട്ടാണ് ചേർത്തത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു നെല്ലിക്കാ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ കൂടുതൽ ചേർത്തത് കൊണ്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അതുകൂടി ചേർത്ത് മീനൊന്ന് വേകാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച തേങ്ങ നേരിയതായിട്ട് അരച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഒന്ന് മൂടി വെച്ച് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം.
മാന്ത കറിയുടെ മാന്തം കടുപ്പത്തിൽ വെച്ച ഇവിടെ നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച 2 ടേബിൾ സ്പൂൺ തേങ്ങ പൊടി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 കറിവേപ്പിലയും ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. കാളിയുള്ളിയൊക്കെ നമ്മൾ വഴറ്റിയിട്ടാണ് ചേർത്തത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ വഴറ്റിയപ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവും, അതുകൊണ്ട് കറി പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. തേങ്ങ നമ്മളിതിൽ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. തക്കാളിയാണ് കൂടുതൽ ചേർത്തിട്ടുള്ളത്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചെറിയ മാന്തയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ കറി വെച്ചെടുക്കാം. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണിത്. ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. Thank you.